Hello guys, in this video we will talk about നമ്മുടെ കയ്യിൽ നിന്ന് പറന്നുപോയ തത്തയെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാനാണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ തിരിച്ചു വരാനായിട്ട് എന്തൊക്കെ ടിപ്സ് ആൻഡ് ട്രിക്സ് ചെയ്യണമെന്നാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ടിപ്സ് ആണ് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടേക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഉറപ്പായും വീഡിയോ ലൈക്ക് ചെയ്തേക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത സുഹൃത്തുക്കളാണെങ്കിൽ ഉറപ്പായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നമ്മൾ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് ആൻഡ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് വേസ്റ്റിംഗ് യുവർ ടൈം ലെറ്റ്സ് മൂവ്. നമ്മൾ ഇതിന് തൊട്ട് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഉറപ്പായി ആ ഒരു വീഡിയോ കണ്ടിട്ട് വരണം. കാരണം ആ ഒരു വീഡിയോ ഞാൻ എങ്ങനെയാണ് തത്തകൾ പറന്നു പോകാത്ത രീതിയിൽ വീട്ടിൽ തന്നെ ഇണക്കി വളർത്താമെന്ന് പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ നിന്ന് തത്ത പറന്നു പോയാലും എങ്ങനെ തിരിച്ചു കൊണ്ടുവരാനുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് 2 ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ കയ്യിൽ നിന്ന് പറന്നു പോയ തത്തയെ എങ്ങനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ നമ്മളെ നിന്ന് തത്തകൾ പറന്നു പോവുകയാണെങ്കിൽ പെട്ടെന്ന് എന്തൊക്കെ ചെയ്യണം തിരിച്ച് കിട്ടാനായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ ദീർഘിപ്പിക്കാതെ ഒന്നായിട്ട് തുടങ്ങാം. ആദ്യമായിട്ട് തന്നെ തത്തകളെയും പെറ്റ് ബേർഡ്സിനെയൊക്കെ വളർത്തുന്നവരിൽ കുറച്ച് ശതമാനം പേര് എന്താ ചെയ്യുന്നത് വെച്ചാൽ ആദ്യം തത്തകളെയൊക്കെ വാങ്ങി വളർത്താൻ നല്ല ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ അത് തോന്നിയിട്ട് തത്തകളെ മേടിക്കുകയും ആദ്യമൊക്കെ നന്നായിട്ട് ഫുഡ് കൊടുക്കുകയും നന്നായിട്ട് ഇണക്കും, അതുപോലെ തന്നെ നന്നായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്യും. പിന്നെ പതിയെ കുറച്ച് ദിവസം പിന്നിടുമ്പോഴത്തേക്ക് ആ ഒരു ക്യൂരിയോസിറ്റി നഷ്ടപ്പെടുകയും പിന്നെ അതുപോലെ അതിനെ തത്തകൾക്ക് വേണ്ടി ഒരു ടൈം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് കറക്റ്റ് കെയറിങ് കൊടുക്കാനോ എന്തിനാ പറയണം കറക്റ്റ് ടൈമിൽ ഫുഡ് കൊടുക്കാൻ വരെ പലരും മറന്നു പോകാറുണ്ട്. ഞാൻ എല്ലാവരെയും പറഞ്ഞല്ല, കുറച്ച് ശതമാനം പേര്. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു കാരണവശാലും തത്ത തിരിച്ചു വരത്തില്ല. അങ്ങനെ പറന്നുപോയ തത്തയാണെങ്കിൽ, അതായത് അങ്ങനെ കെയറിങ് ഒന്നും കൊടുക്കാതെ കൂടിനകത്ത് അടച്ചിട്ടിരുന്ന തത്ത ഒരു 2 വർഷം 3 വർഷത്തോളം കൂടിനകത്ത് അടച്ചിരുന്ന തത്ത പറന്നു പോയാൽ ഒരു കാരണവശാലും തിരിച്ചു വരാൻ പോകുന്നില്ല. ഓക്കെ, പക്ഷേ നേരെ മറിച്ച് അത്യാവശ്യം നിങ്ങൾ കുറച്ച് കെയറിങ് ഒക്കെ കൊടുക്കുകയാണ്, നിങ്ങൾ നല്ല ടൈമിൽ കറക്റ്റ് ടൈമിൽ ഫുഡൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തത്തകൾക്ക് അറിയാം നിങ്ങൾ ആരാണ്, നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്ക് തത്തകൾ റെസ്പോണ്ടൊക്കെ ചെയ്യുന്ന അത്യാവശ്യം ഒരു കുറച്ചെങ്കിലും ഒരു നിങ്ങളായിട്ട് ഇൻറ്റിമസിയുള്ള തത്തയാണെങ്കിൽ ഒരു 60% തത്തയെ നമുക്ക് തിരിച്ച് കൊണ്ടുവരാൻ തന്നെ ചെയ്യും. അപ്പോൾ ഈ തത്തകൾ പറന്നു പോയാൽ തിരിച്ച് കിട്ടുന്ന ചാൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഏജുമായിട്ട് ഡിപ്പെൻഡൻ്റ് ആണ്. അതായത് ഒരു 2 വയസ്സ് 1.5 വയസ്സിൽ താഴെ പ്രായമുള്ള തത്തകളൊക്കെ ആണെങ്കിൽ നമുക്കൊരു 70% 80% തത്തകളെ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ അതായത് ഞാൻ ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ ഉപയോഗിച്ചാൽ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും. പക്ഷേ അതിന് മേലെ പ്രായമുള്ളവരാണെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്. ഓക്കെ, നിങ്ങൾ സിറ്റി ഏരിയസിൽ താമസിക്കുന്നവരാണെങ്കിൽ, അതായത് ചുറ്റുവട്ടത്ത് മൊത്തം വീടുകളും കടകളും മാത്രം ഉള്ള ഏരിയയിലൊക്കെ ആണെങ്കിൽ, വില്ലാസിലൊക്കെ ആണെങ്കിൽ തത്തകൾ പറന്നു പോയാൽ കിട്ടാൻ വലിയ പാടൊന്നും ഉണ്ടാവില്ല. കാരണം ഉറപ്പായും അവർ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ എവിടെയെങ്കിലും തന്നെയായിരിക്കും പോയി ഇരിക്കാൻ പോകുന്നത്. അങ്ങനെ പോയി ഇരുന്നാൽ തന്നെയും, അതായത് ഒരു കാര്യം പറയാം, തത്തകൾ ഫസ്റ്റ് ഫ്ലൈറ്റ് ആദ്യം തത്തകൾ പറന്ന് തുടങ്ങുമ്പോഴത്തേക്ക് ഒറ്റ പറക്കലിൽ ഒരിടത്ത് പോയി ഇരുന്നാൽ പിന്നെ അവിടെ തന്നെ 3-4 മണിക്കൂറോളം അങ്ങനെ തന്നെ ഇരിക്കും. കാരണം അവർ പാനിക്കായിട്ടാണ് പറക്കുന്നത്. അതായത് കറക്റ്റ് എങ്ങോട്ട് പോകണം എവിടെ പോകണമെന്ന് അറിയാതെ പറക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോയി ഇരുന്നാൽ തന്നെ അവിടെ പേടിച്ചിരിക്കും. പിന്നെ അവിടെ നിന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ്, അതായത് ഏതെങ്കിലും വലിയ പക്ഷികളൊന്ന് ആക്രമിക്കുക, പിന്നെ പൂച്ച എന്തെങ്കിലും വന്ന് ചാടിയോ മറ്റോ ചെയ്താൽ മാത്രമേ അവരവിടെ നിന്ന് മാറാൻ പോകുന്നുള്ളൂ. അല്ലെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഇൻസിഡൻസ് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അവർ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സിറ്റി ഏരിയാസിലൊക്കെ ആണെങ്കിൽ ചുറ്റുവട്ടത്തുള്ള വീടുകളിൽ എല്ലായിടത്തും പറയാം, കടകളിലൊക്കെ പറയുക, തത്തകളുടെ ഐഡൻറ്റിഫിക്കേഷൻ പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ രൂപസാദൃശ്യമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവരുടെ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് തരും. നല്ല അത്യാവശ്യം നല്ല നൈബേഴ്സൊക്കെ ആണെങ്കിൽ, നല്ല അയൽവാസികളും പിന്നെ അറിയാവുന്ന കടക്കാരൊക്കെ ആണെങ്കിൽ കിട്ടിയാൽ ഉറപ്പായി നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ ഒരു കാര്യം പറയാം, തത്തകൾ നമ്മുടെ വീട്ടിൽ നിന്ന് പറന്നു പോകുമ്പോഴത്തേക്ക് ആദ്യത്തെ തവണ പറക്കുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും 500 മീറ്റർ ചുറ്റളവിൻ്റെ മുകളിൽ പറക്കാൻ പോകുന്നില്ല. 500 മീറ്റർ ചുറ്റളവിൽ തന്നെ തത്തകൾ ഉണ്ടാവും മിക്ക ടൈമിൽ. അതായത് ഒരു 80% ടൈമിലും 500 മീറ്റർ പോലും പോവില്ല. അത് നമ്മുടെ വീടിൻ്റെ ചുറ്റളവിൽ തന്നെ ഉണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മൾ കാണാൻ മിസ് ഔട്ടായി പോകുന്നതാണ്. അല്ലാണ്ട് വേറെ ദൂരോട്ടൊന്നും പോകാൻ ചാൻസ് വളരെ കുറവാണ്. ഒരു 100-ൽ ഒരു 1% മാത്രമേ ദൂരോട്ട് പോകാൻ ചാൻസ് ഉള്ളൂ. ഓക്കെ, ബാക്കി 99% നിങ്ങളുടെ വീടിൻ്റെ ചുറ്റുകളിൽ തന്നെ കാണും. ഓക്കെ, അപ്പോൾ ടൗൺ ഏരിയാസിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ കിട്ടാനായിട്ട് വളരെ എളുപ്പമാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷേ വില്ലേജ് ഏരിയാസിലൊക്കെ ആണെങ്കിൽ പറന്നു പോയി കഴിഞ്ഞാൽ കിട്ടാൻ കുറച്ച് പാടാണ്. കാരണം മരങ്ങളും സംഭവങ്ങളൊക്കെ ചുറ്റുവട്ടത്തുള്ളതുകൊണ്ട് കിട്ടാൻ കുറച്ച് പാടായിരിക്കും. മരത്തിൻ്റെ മുകളിൽ ജില്ലയിലൊക്കെ പോയിരിക്കുകയാണെങ്കിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഗ്രാമപ്രദേശങ്ങളിൽ വെച്ചാണ് പറന്നു പോകുന്നതെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആക്റ്റീവ് മൂവ്മെൻറ്റ് തന്നെ തത്തകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ്, അതിപ്പോൾ ആപ്പിൾ ആയിക്കോട്ടെ, പഴം ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, തത്തകൾക്ക് ഏറ്റവും കഴിക്കുന്ന ഫുഡ് എടുത്തിട്ട് അവരുടെ കൂടും എടുത്തിട്ട് ഏത് ഭാഗത്തു നിന്നാണോ തത്ത പറന്നു പോയത്, അതായത് ഇപ്പോൾ മുൻവശത്തു നിന്നാണ് പറന്നു പോയതെങ്കിൽ വീടിൻ്റെ മുൻവശത്താണ് പറന്നു പോയതെങ്കിൽ അവിടെ ഈ കൂടും അതുപോലെ കൂടിനകത്ത് തത്തയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡും കൊണ്ടുവെക്കുക, കൂട് തുറന്ന് വെക്കുക. ഓക്കെ, അല്ല ഇനി ചെറിയ കൂടൊക്കെ ആണെങ്കിൽ കൂടിൻ്റെ പുറത്ത് വെക്കുക ഫുഡ്, എന്നിട്ട് കൂട് കൊണ്ട് വെക്കുക. ഓക്കെ, മുൻവശത്ത് നിന്ന് പറന്നു പോയാണെങ്കിൽ മുൻവശത്ത്, പുറകുവശം വഴി പറന്നു പോയതാണെങ്കിൽ പുറകുവശത്ത് ഈ കൂട് കൊണ്ടുവെക്കുക. അങ്ങനെ ആ ഒരു സംഭവം എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതായത് നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അലക്സാൻഡ്രൻ പാരറ്റ് അതുപോലെ തന്നെ ഒരു കൊനിയൂർ പാരറ്റ് പറന്നു പോയിട്ടുണ്ടായിരുന്നു. 2-3 മാസം മുമ്പ് പറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ
രണ്ടുപേരും സെപ്പറേറ്റ് ടൈമിലാണ് പറന്നു പോയത്. പക്ഷേ രണ്ടുപേരും ഇതുപോലെ ഞാൻ ഇങ്ങനെ ഫുഡ് വെച്ച് കൊടുത്ത സമയത്ത് ആദ്യം നമ്മുടെ അലക്സാണ്ടർ പാരറ്റാണ് പറന്നു പോയത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഫുഡ് വെച്ച് കൊടുത്തു, കേജും വെച്ച് കൊടുത്ത് ഫുഡ് വെച്ച് കൊടുത്ത് അവിടെ കുറേ നേരം ഞാൻ നോക്കി. എന്നിട്ട് വീടിനകത്ത് കയറി പോയ സമയത്ത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ഫുഡ് കൂടിനകത്ത് വന്നിട്ട് കഴിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ കിട്ടിയതിന് ശേഷമാണ് പിന്നെ കൊന്നൂർ പറന്നു പോയപ്പോഴത്തേക്ക് ഞാൻ ഒരു സംഭവം ചെയ്തത്. പക്ഷേ ആ ഒരു സംഭവം കൊന്നൂർ തത്തയിലെ ഏറ്റവും തന്നെ പറയാം, കൊന്നൂർ തത്തയും കിട്ടി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ടിപ്പ് പറഞ്ഞത്. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പ് തന്നെയാണത്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് എന്താ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ തത്തകളായിട്ട് ഏറ്റവും കൂടുതൽ ഇൻറ്റിമസി, ഏറ്റവും കൂടുതൽ ഇണക്കമുള്ള, അല്ലെങ്കിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ വിളിക്കുമ്പോഴൊക്കെ വിളിയൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ തത്തകൾ എന്തെങ്കിലും രീതിയിൽ റെസ്പോണ്ടൊക്കെ ചെയ്യുന്ന ഒരാൾ എന്താ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ പല തത്തകളും റെസ്പോണ്ട് ചെയ്യുന്ന പല രീതിയിലാണ്. ചില തത്തകളെ വിസിലടിക്കുമ്പോഴത്തേക്ക് അവർ തിരിച്ച് റീപ്ലൈ തരും. ചില തത്തകൾ പേര് വിളിക്കുമ്പോഴായിരിക്കും തിരിച്ചെന്തെങ്കിലും ശബ്ദം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ 2-3 രീതികളുണ്ട്. അപ്പോൾ അതിൽ ഏതാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ പേര് വിളിച്ചിട്ട് റീപ്ലൈ തരുന്ന തത്തയാണെങ്കിൽ, വിളിയേക്കുന്ന തത്തയാണെങ്കിൽ അങ്ങനെ അതിൻ്റെ പേര് വിളിക്കുക. പേര് വിളിച്ചിട്ട് ചുറ്റുവട്ടത്തുള്ള ഞാൻ പറഞ്ഞ 500 മീറ്റർ അത്രയും പോകാൻ ചാൻസ് ഇല്ല. പറന്നു പോയി അറ്റ് ടൈം വരെ നിങ്ങൾ ചുറ്റുവട്ടത്ത് മൊത്തം ഒന്ന് കറങ്ങി നോക്കുക, പേര് വിളിക്കുക, വിസിലടിക്കുക, കൈ തട്ടുക, അങ്ങനെ എന്തെങ്കിലും ചെയ്ത് നോക്കിയിട്ട് എന്തെങ്കിലും റീപ്ലൈ മേളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ സംഭവിച്ചിട്ട് മേളിൽ ഇരുന്നാൽ എന്ത് ചെയ്യുക? അങ്ങനെ മേളിൽ ഇരിക്കുകയാണെങ്കിൽ അറ്റ് ടൈമിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കൂടിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ഫുഡും ഞാൻ പറഞ്ഞ സംഭവം അത് നിങ്ങൾ വീടിൻ്റെ മുൻവശത്ത് വെക്കാനാണ് പറഞ്ഞത്. ആ മുൻവശത്ത് വെച്ച കൂടും ആ ഫുഡും എടുത്ത് നിങ്ങൾ ഈ തത്ത ഇരിക്കുന്ന മരത്തിൻ്റെ മുകളിലോ, ഇപ്പോൾ ഉദാഹരണം മരത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നത് ആ മരത്തിൻ്റെ താഴെ ഈ കൂടും ഫുഡും കൊണ്ട് വെച്ച് കൊടുക്കുക. ഉറപ്പാണ് 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ സാധനം കൂടിനകത്ത് കയറിക്കോളും, ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സിന് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ പറയുന്നതല്ല എനിക്ക് പേഴ്സണലായിട്ട് പേഴ്സണലായിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ, അല്ലാതെ ഞാൻ പുറത്തുനിന്ന് നോക്കി പറയുന്ന സംഭവമല്ല. ഓക്കെ, തത്തകൾ പറന്നു പോയി അന്നേ ദിവസം തന്നെ തിരിച്ചു കിട്ടാനുള്ള ചാൻസ് 90% അല്ലെങ്കിൽ 80%. ദിവസം കുറയും തോറും തത്തകൾ തിരിച്ചു കിട്ടാനുള്ള ചാൻസ് കുറഞ്ഞു വരും. പക്ഷേ എന്നാൽ തന്നെയും നിങ്ങൾ തത്തയെ കിട്ടാനുള്ള അന്വേഷണം നിങ്ങൾ നിർത്താൻ പാടില്ല. ഇപ്പോൾ വേറൊരു എക്സാമ്പിൾ പറഞ്ഞത്, അതായത് നമ്മളൊരു സുഹൃത്ത് നമ്മുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ്റെ തത്ത ഇതുപോലെ പറന്നു പോയി. 2-3 മാസം മുമ്പാണ് തത്ത പറന്നു പോയത്. അലക്സാണ്ടർ പാരറ്റായിരുന്നു. ഇതുപോലെ പറന്നു പോയിട്ട് അവർ 1 മാസം അല്ലെങ്കിൽ 2 ആഴ്ച 3 ആഴ്ചയൊക്കെ കുറേ അന്വേഷിച്ച് അവരോടൊക്കെ തിരഞ്ഞു നോക്കി, എന്നിട്ടൊന്നും ഒരു രക്ഷയില്ലായിരുന്നു. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചാൽ ഒരാഴ്ച മുമ്പ്, കറക്റ്റ് 1.5 ആഴ്ച മുമ്പ് ആ തത്ത അവൻ്റെ വീട്ടിൽ വന്ന് ഇരുന്നെന്ന് പറഞ്ഞു കേട്ടു. അവൻ ഇങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്ത് കാലിൽ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മറ്റേ ഈ മോതിരം പോലത്തെ സംഭവം ഉണ്ടല്ലോ, ആ സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടാണ് മനസ്സിലാക്കിയത്. അങ്ങനെ പിടിച്ചപ്പോൾ വീട്ടിലുണ്ട് തത്ത. അപ്പോൾ അതുപോലെ തന്നെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, തത്തകളെ അന്വേഷണം നിങ്ങൾ ഒരു കാരണവശാലും നിർത്താൻ പാടില്ല. 2 മാസം 3 മാസം ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും തത്തകൾ തിരിച്ചു വരിക. എന്തായാലും അന്വേഷണം നിർത്താൻ പാടില്ല, മനസ്സിലായി? കിട്ടുന്നവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ എന്താ ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന് പറയാൻ പറ്റില്ല. സംഭവം എനിക്ക് അനുഭവമുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾ പറഞ്ഞത്. ഞാൻ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള, അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾ ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. പറന്നു പോകണമെങ്കിൽ ഇതൊക്കെ ചെയ്യുക, അല്ല പറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ഒരു ലൈക്ക് ചെയ്യണം. ഇതുപോലെ പിന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. തത്തകളെ പറയുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാലും നമ്മൾ ഇതുപോലെ ഇരുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മറ്റൊരു കിടിലം വീഡിയോ കാണുന്നവരൊക്കെ ഇറ്റ്സ് മീ ആഷിഖ് സാനിങ് ഔട്ട് ഫ്രം യുവർ